വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു. അപ്പോൾ അവർക്ക് വൈകുന്നേരം പെട്ടെന്ന് ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റ് ആണ്. ഒരു സ്പെഷ്യൽ ടോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് എടുക്കാം. ഇതിപ്പോൾ സാധാ ബ്രെഡാണ്. ഇതിന് പകരം വീറ്റ് ബ്രെഡ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ടേസ്റ്റും ഇതുപോലെ തന്നെ നല്ലതായിരിക്കും. ഇപ്പം ഞാൻ അതേ 4 എണ്ണം എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ 1-2 എണ്ണം കൂടുതൽ എടുക്കാം. അത് കറക്റ്റ് ഒരു എണ്ണ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് ഇഷ്ടമുള്ള ഷേപ്പിൽ സൈസിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഇങ്ങനെ നീളത്തിന് ഇതുപോലെ ഓരോ ബ്രെഡും 2ആയിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഒരു ട്രയാങ്കിൾ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ 4 ബ്രെഡും നമ്മൾ 8 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതൊരു മിക്സി ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് 2 ചെറിയ പഴം ചേർത്തൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാലിപ്പൂവനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പാളയംകോടനോ അല്ലെങ്കിൽ റോബസ്റ്റ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. റോബസ്റ്റ ആണെങ്കിൽ പകുതി, ഒരെണ്ണത്തിൻ്റെ പകുതി മതി. ഏത്തപ്പഴം വെച്ച് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ 2 ചെറിയ പഴം ഇതിനകത്തേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഏറ്റവും നല്ലത് ഞാലിപ്പൂവൻ അല്ലെങ്കിൽ പാളയംകോടനാണ്. ഇനി ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ നല്ല പോലെ അരച്ചെടുക്കണം, നല്ലൊരു പേസ്റ്റായിട്ട്. അപ്പോൾ ഈ പഴം അരച്ചത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ അരയ്ക്കണം കേട്ടോ, ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ അരയ്ക്കണം. പഴമല്ലേ, പെട്ടെന്ന് അരഞ്ഞു കിട്ടും, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ. ഇനി ഇതിൽ നമുക്കൊരു മുട്ട ചേർക്കാം. മുട്ട ഇല്ലാതെയും ഈ ടോസ്റ്റ് ഉണ്ടാക്കാവേ. ബാക്കി ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്താലും ഇതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. ഒരു 3 ടേബിൾ സ്പൂൺ പാൽ ഒഴിക്കാം. പശുവും പാലാണേ. പാൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിയായി പോയെന്ന് തോന്നുവാണെങ്കിൽ അതിനനുസരിച്ച് 1-2 ടേബിൾ സ്പൂൺ കൂടുതൽ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിന് ഇടാം കേട്ടോ. 2 പഴം ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് കണക്കാക്കി വേണം പഞ്ചസാര ചേർക്കാൻ. അപ്പോൾ ഞാനൊരു 2.5 ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കാം, ജസ്റ്റ് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഒരു നുള്ള് മാത്രം കേട്ടോ. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതായിട്ട് ഇങ്ങനെ അടിച്ചെടുത്ത് കഴിയുമ്പം ഒത്തിരി കട്ടിയായി പോയെന്ന് തോന്നുവാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്. ബ്രെഡ് നമ്മൾ ഇതിനകത്ത് മുക്കി ടോസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിൽ നല്ലപോലെ കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിലുള്ളൊരു ബാറ്റർ ആയിരിക്കണം. ഇനി ഒത്തിരി ലൂസായി പോയെന്ന് തോന്നുവാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മൈദയോ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് കുറച്ചും കൂടെ ഒന്ന് ഈ ഒരു പരുവത്തിലാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ബ്രെഡിൻ്റെ പീസുകൾ ഇതിനകത്ത് മുക്കി ഫ്രൈ ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ, ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഏതായാലും കുഴപ്പമില്ല. പിന്നെ എണ്ണയും ബട്ടറും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ഉപയോഗിക്കാം കേട്ടോ. വളരെ കുറച്ച്, ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണയും അല്ലെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ തേച്ചിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ആ പാനിലെ എല്ലാ സ്ഥലത്തും ബട്ടർ ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് പീസസ് ആ ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്യണം. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരുപാട് സമയം ബ്രെഡ് ഇതിനകത്ത് മുക്കി വെക്കരുത്. ഓക്കെ, നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാത്രം അതിനകത്ത് ഇങ്ങനെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് കോട്ട് ചെയ്തിട്ട് അപ്പം തന്നെ വെക്കണം. അല്ലെങ്കിൽ ബ്രെഡ് കുതിർന്നു പോവും. അപ്പം അതിൻ്റെ ഉള്ളിലോട്ട് ഒരുപാട് ആ മാവ് പിടിക്കാതെ നോക്കണം. ഓക്കെ, മുകളിലും മാത്രം, പുറമേ മാത്രം നല്ലപോലെ അത് കോട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഓരോ ബ്രെഡ് പീസും ഒന്ന് എല്ലാ സ്ഥലത്തും നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്യാം. പിന്നെ ഇത് എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, തീ കൂട്ടി വെക്കരുത്. കാരണം ഇത് പെട്ടെന്ന് റെഡിയാവും. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറമേയൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ, പുറമേ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ 2 സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ പാന് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. കുറച്ചുകൂടെ വലിയ പാനൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് തന്നെ എല്ലാ പീസുകളും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ 2 സൈഡും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് മാറ്റാം.
ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം 4 ബ്രെഡല്ലേ നമ്മൾ എടുത്തത്. അപ്പോൾ ഉണ്ടാക്കിയ ബാറ്റർ കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ബ്രെഡും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി 6 ബ്രെഡ്, അതായത് 12 പീസ് ടോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, മുട്ടയില്ലാതെ പഴവും പാലും പഞ്ചസാരയും മാത്രം വെച്ചും ഇതുപോലെ തന്നെ ചെയ്യാം. ഇത്രയും തന്നെ ടേസ്റ്റ് ആയിരിക്കും. ആ പഴവും ബ്രെഡും ഒക്കെ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ ചായക്കൊക്കെ ഉണ്ടാക്കാൻ ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ സ്നാക്കാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.